ഹായ് ഓൾ അസ്സലാമു അലൈക്കും നമസ്കാരം. വെൽക്കം ബാക്ക് ടു ബിസ്മിസ് ഫുഡ് വേൾഡ്. എല്ലാവർക്കും റമദാൻ മുബാറക്. ഇന്ന് നമ്മൾ ഈവനിങ്ങിനും റമദാനിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രെഡ് ഷവർമയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഒന്ന് മസാലയൊക്കെ ഒന്ന് പുരട്ടി മാറ്റി വെക്കണം. ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ടിട്ടാണ് മസാല പുരട്ടി വെച്ചിട്ടുള്ളത്. വേണമെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയും ഗരം മസാലയൊക്കെ ഇട്ടിട്ടൊന്ന് മസാല പുരട്ടി വെക്കാം. ഞാൻ പക്ഷേ ഇത് മാത്രമേ അതിൽ ചേർത്തിട്ടുള്ളൂ. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്തെടുത്തിട്ട് എന്നിട്ടത് മസാല പുരട്ടിയിട്ട് മാറ്റി വെച്ചതാണ്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ വെച്ചിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് ചിക്കൻ ഇതിൽ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഈസി ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഷവർമയാണ് നമ്മൾ കാണിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഞാൻ അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷവർമയാണ് ഇട്ടത്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ എല്ലാ സൈഡും ഇതേപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഓയിലിലേക്ക് തന്നെ ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ജസ്റ്റ് ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 കപ്പ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊരു മീഡിയം സൈസ് വലുപ്പമുള്ള 3 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ബീൻസ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചെറിയ സൈസിലുള്ള ബീൻസ് ഒരു 12 എണ്ണമാണ് എടുത്തത്. അപ്പോൾ അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്കൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇത് കുറച്ചൊന്ന് വെന്ത് കിട്ടണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ആഡ് ചെയ്തെടുത്താൽ മതി. കാരണം നമ്മൾ ചിക്കനിലൊക്കെ ഉപ്പുള്ളത് കൊണ്ട് അധികം ഉപ്പ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ ക്യാരറ്റും പിന്നെ ബീൻസും ഒക്കെ ഒന്ന് കുറച്ചൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 കപ്പ് കട്ട് ചെയ്തിട്ടുള്ള ക്യാബേജ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വെജിറ്റബിൾസ് ഒന്നും അധികം വെന്ത് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ഹാഫ് കുക്കാണ് സമയത്ത് വേണം നമുക്കിതിലേക്ക് ക്യാബേജ് ആഡ് ചെയ്തെടുക്കാൻ. കാരണം ക്യാബേജൊക്കെ പിന്നെ പച്ചക്കറി നമുക്ക് കഴിക്കുമ്പോൾ അത്ര കുഴപ്പമില്ല. ബീൻസൊന്നും പക്ഷേ നമുക്ക് അങ്ങനെ കഴിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മല്ലിയില കൂടി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. മല്ലിയില ഇല്ലെങ്കിൽ പ്രശ്നമില്ല, പക്ഷേ അതും കൂടി ചേർത്താൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയ ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്തെടുത്താൽ മതി. വേറെ പൊടികളൊന്നും ഇതിലേക്ക് ആഡ് ചെയ്യണില്ല കേട്ടോ. വേറെ മസാലപ്പൊടികളൊന്നും ആഡ് ചെയ്യണില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത ശേഷം നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി മധുരം അധികം വേണമെന്നുള്ളവർക്ക് 2 ടേബിൾ സ്പൂൺ വരെ ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് നമുക്കിതിലേക്ക് 4 ടേബിൾ സ്പൂൺ തൂമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, അഥവാ ഗാർലിക് സോസ്. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ടൊമാറ്റോ സോസ് ഉണ്ടാക്കുന്നതും പിന്നെ തൂം ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ അതിൻ്റെ മുന്നേയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവർക്ക് പോയി കാണാം. പിന്നെ ഈ തൂം ഉണ്ടാക്കുമ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. തിക്കായിട്ടുള്ള രീതിയിലാണ് അങ്ങനെ ചെയ്യുക. നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് തൂം കുറച്ചൊന്ന് ലൂസായിട്ടുള്ളതാണ് കുറച്ചുകൂടി നല്ലത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ചെറുതായിട്ട് ചിക്കൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. അധികം പേസ്റ്റായിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. മിക്സീൻ്റെ ജാറിലാണെങ്കിൽ ഇടുന്നത് ഒന്ന് പൾസിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്കിത് മിക്സാക്കിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. നമുക്കിത് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് ഇട്ട് കൊടുത്തത്. അതിലേക്ക് ഒരു നുള്ളുപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് മുട്ട വേണമെങ്കിൽ മുട്ട 2 എണ്ണം പൊട്ടിച്ചിട്ട് അതൊന്ന് അതിലേക്ക് കുറച്ചൊന്ന് പാലൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്താൽ മതി. നമ്മുടെ ബ്രെഡൊക്കെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ അത്. നമുക്ക് ആദ്യം ഒരു ബ്രെഡ് പീസ് എടുത്തിട്ട് അതിലേക്ക് തൂം ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ മസാല ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ലെവലാക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് മസാല ആക്കി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ.
ഇനി അടുത്ത ബ്രെഡ് എടുത്തിട്ട് അതിൽ കുറച്ച് തൂമാക്കിയിട്ട് വേണം അതേപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാനായിട്ട്. സൈഡ് ഭാഗമൊക്കെ അതേപോലെ നല്ല ഒരേ രീതിയിൽ തന്നെ പ്രസ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ആ സമയം നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഓരോ ബ്രെഡ് പീസ് എടുത്തിട്ട് അതിലേക്ക് തൂമാക്കി കൊടുത്തിട്ട് ഇതേപോലെ മസാല ആക്കി കൊടുത്തിട്ട് ഒന്ന് ലെവലാക്കി എടുക്കണം. നന്നായിട്ട് ഇതേപോലെ പ്രസ്സാക്കി കൊടുക്കുന്നത് നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുന്ന സമയത്ത് നമുക്ക് പൊട്ടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ തൂമാക്കിയിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ആ ബാറ്റർമേൽ നന്നായിട്ട് ഒന്ന് ഒട്ടിപ്പിടിക്കുക, മസാലമേൽ നന്നായിട്ട് തന്നെ പ്രസ്സായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് പ്രസ്സാക്കിയിട്ട് കോണൊക്കെ ലെവലാക്കിയിട്ട് ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. പിന്നെ മസാല പുറത്തേക്ക് നിൽക്കുന്നതുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കൊടുത്തിട്ട് ഇതേപോലെ ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഈ കോൺഫ്ലവർ മിക്സിൽ കോട്ട് ചെയ്ത ശേഷം അതേപോലെ തന്നെ അപ്പോൾ തന്നെ എടുത്തിട്ട് ഇതേപോലെ നമ്മൾ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. കൈകൊണ്ട് അധികം പ്രസ് ചെയ്യരുത് കേട്ടോ, അപ്പോൾ അത് പറ്റ പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് ഇതേപോലെ കോട്ട് ചെയ്തിട്ടൊന്ന് ബ്രെഡ് ക്രംസിലും ഒന്നും കൂടി കോട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ പാനിൽ ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കണം. പിന്നെ നമ്മൾ ഇതേപോലെ ബ്രെഡ് ക്രംസിലൊക്കെ ഒന്ന് ഇതാക്കുന്ന സമയത്ത് ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ കൈകൊണ്ട് പ്രസ് ചെയ്യാത്ത രീതിയിൽ പതുക്കെ വേണം കേട്ടോ അതേപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ചെയ്ത് വരുന്ന സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ഫ്രൈ ചെയ്ത ശേഷം വേണം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോവും. പതുക്കെ അതേപോലെ മറിച്ചിട്ട് കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത് എണ്ണ കുടിക്കും. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ റമദാനിലാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ നോമ്പ് തുറക്കുന്നതിൻ്റെ കുറച്ച് മുന്നേറ്റ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മൾ എപ്പോഴാണോ കഴിക്കുന്നത് അതിൻ്റെ കുറച്ച് മുന്നേറ്റ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ചൂടോട് കൂടി നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രെഡ് ഷവർമ റെഡിയാക്കി എടുക്കാൻ പറ്റുക. ചൂടാറി കഴിഞ്ഞാൽ പിന്നെ അത് കുറച്ചുകൂടി സോഫ്റ്റ് ആവും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം അതിൻ്റെ ഉള്ള എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ ചൂടോട് കൂടിയിട്ട് തന്നെയാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ പുറം ഭാഗം ഇപ്പം നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റ് നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു ബ്രെഡ് ഷവർമയാണ് ഇട്ടത്. അപ്പോൾ നമുക്ക് സോസൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇതേപോലെ തന്നെ കഴിക്കാൻ പറ്റും. കാരണം നമ്മൾ നന്നായിട്ട് തന്നെ ഇതിൽ തൂമും പിന്നെ സോസൊക്കെ ആഡ് ചെയ്തതുകൊണ്ട് നമുക്കൊന്നും പിന്നെ സൈഡ് ഡിഷായിട്ടൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ടൊമാറ്റോ സോസിലോ തൂമിലോ ഇതേപോലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വലിയവർക്കും കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നതും നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. നമുക്കിത് കട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉൾഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ജ്യൂസിയാണ് ഇട്ടത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രെഡ് ഷവർമ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് 8 എണ്ണത്തേക്കുള്ള മസാല ഉണ്ട്. അപ്പോൾ 4 എണ്ണമാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ബാക്കി ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. എപ്പോഴാണ് ആവശ്യം അതിനനുസരിച്ച് എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.